ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വീറ്റ് കൊണ്ടുള്ള വെജിറ്റബിൾ പപ്സാണ്. അതിന് വേണ്ടത് ഞാനിവിടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ വീറ്റ് കുഴച്ച് വെച്ചേക്കുന്നതാണിത്. പിന്നെ കുരുമുളക് പൊടി, ഒരു 3 സബോള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ഒരു 7 പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടെ അരിഞ്ഞത്, പിന്നെ ഒരു 3 വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഗരം മസാല, ഇത് തക്കോലം, കറുവാപ്പട്ട, കുരുമുളക്, പെരുംജീരകം, ജാതിപത്രി ഇതെല്ലാം കൂടെ, ഗ്രാമ്പൂ ഇതെല്ലാം കൂടെ പ്രത്യേകം വറുത്തിട്ട് ഒന്നിച്ച് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണിത്. അങ്ങനെ ഉണ്ടാക്കിയ ഗരം മസാലയാണിത്. ഇത് നമുക്ക് ഈ സബോളയൊന്ന് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അല്പം ഉപ്പുമൊക്കെ ഇടണം. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് അല്പം സോഫ്റ്റ് ആകുന്ന വരെ നമുക്കിവിടെ ഇളക്കിക്കൊണ്ടിരിക്കണം. അധികം ചൂടിൽ ഹൈ ചൂടാക്കരുത്. ഇത് നോർമൽ ഫ്ലെയിമിൽ വേണം ഇത് ചൂടാക്കാൻ. ഇത് നമുക്കിതിനകത്തേക്ക് മുളക്, മല്ലിയില, കറിവേപ്പില ഇതരിഞ്ഞത് ഇട്ട് ഇളക്കണം. ഇത് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുരുമുളക് പൊടിച്ചത് ഇടണം. കുരുമുളക് തന്നെ ഇളക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെ ഇടാണ്ട് ഇളക്കണം. ഇതിലേക്ക് ഗരം മസാല, നമുക്കതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. ഉരുളക്കിഴങ്ങ് അല്പം ഉടച്ചിടുന്നതാണ് നല്ലത്. കുറച്ച് നേരമായിട്ട് ഇളക്കാൻ പറ്റുക. ഇത് ഏറെക്കുറെ ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഇതൊരു പ്ലേറ്റിനകത്തേക്ക് ഇടാം. ഇതൊന്ന് ചൂടാറട്ടെ. നേരത്തെ നമുക്ക് കുഴച്ച് വെച്ചേക്കുന്ന ഗോതമ്പ് പൊടി നമുക്ക് ഉരുളയാക്കാം. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം ഇങ്ങനെ ബോളുകളായിട്ട്. ഇപ്പം ഇതെല്ലാം ഉരുളയായിട്ടുണ്ട്. നമുക്കിത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ എന്ത് പരത്തണം. അല്പം പൊടി ഇങ്ങോട്ട് നമുക്ക് വിതറിയിടുന്ന നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന അത്രയും തന്നെ കട്ടി കുറച്ച് പരത്തണ്ട. ഇതൊരു സ്ക്വയർ ഷേപ്പിലാക്കി ഇങ്ങനെ സൈഡ് ഒരു ശകലം ഇങ്ങനെ മടക്കി വെച്ച് എന്നിട്ട് അവിടെ കുറച്ച് കട്ടി കുറച്ചാൽ മതി. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലാക്കുക. എന്നിട്ട് നമുക്കതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാല ഇതാക്കി കോരിയിടണം. നമുക്കിത് ഈ കോണ് നമ്മളിങ്ങനെ വെക്കുക. ഇങ്ങനെ വന്ന് മുട്ടിച്ച് വെക്കണം. ഇങ്ങനെ മുട്ടിച്ച് വെച്ചു. പിന്നെ ഇത് തമ്മിലിങ്ങനെ ഇത്രയും പറഞ്ഞു പോകത്തില്ല. ഇത് ശരിക്കും പറ്റിച്ച് വെക്കണം. ഇതിപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ എണ്ണ ഒഴിച്ച് തിളയ്ക്കാൻ അനുവദിക്കുക.